മീഡിയ വൺ ഷാർജയിൽ നിന്നും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഷാർജയുടെ കണ്ണായി 1000 ക്യാമറകൾ എന്നാണ്. ഇനി കുറ്റകൃത്യങ്ങൾ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാവും എന്നാണ്. ഷാർജയിൽ 65,799 ക്യാമറകൾ സ്ഥാപിക്കുന്നു, AI ക്യാമറകൾ. അത് ഒരു മഹത്തായ കുതിച്ചുചാട്ടമാണ്, ഒരു മുന്നേറ്റമാണ് എന്ന് മീഡിയ വൺ ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. മുൻപ് ഉണ്ടായിരുന്ന ക്യാമറകളുടെ എണ്ണവും ഇപ്പോഴുള്ള വർധനവും എല്ലാം ആവേശത്തോടെയാണ് മീഡിയ വൺ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കേരളത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കാനും തടയാനും AI ക്യാമറകൾ സ്ഥാപിച്ചപ്പോൾ മീഡിയ വൺ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ ചർച്ചാ വിഷയം AI ക്യാമറകൾ ലക്ഷ്യം ജനങ്ങളെ പിഴിയലോ എന്നായിരുന്നു. കേരളത്തിൽ ക്യാമറകൾ വരുമ്പോൾ അത് ജനങ്ങളെ പിഴിയാനാണ് എന്ന കടുത്ത വിമർശനമാണ് മീഡിയ വൺ ചാനലിനുള്ളത്. ഷാർജയിലാകുമ്പോൾ അത് കുറ്റകൃത്യങ്ങൾ എളുപ്പം കണ്ടെത്തി തടയാനാവും എന്ന് ഊറ്റം കൊള്ളുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള നിലപാട് സ്വീകരിക്കാൻ ഒരു മടിയുമില്ലാത്തവരായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നുണ്ട് എന്നത് നാം കാണാതിരുന്നുകൂടാ. പുതിയൊരു സ്കൂൾ വർഷം കൂടി ആരംഭിക്കുകയാണ്. June 1 സ്കൂൾ തുറന്നപ്പോൾ ലക്ഷക്കണക്കിന് കുട്ടികളാണ് ആദ്യമായി സ്കൂൾ വരാന്തയിലേക്ക് എത്തുന്നത്. നമ്മുടെ രാജ്യത്തും ഒരുപക്ഷെ ലോകത്തു തന്നെയും വിസ്മയകരമായ ഒരു ദിനമാണ് കേരളത്തിലെ June 1. കുട്ടികളെ വരവേൽക്കാൻ ആധുനിക സൗകര്യങ്ങളോടെ വിദ്യാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ സർക്കാർ സ്കൂളുകൾ അസൂയപ്പെടുത്തും വിധമുള്ള നവീകരണത്തിനാണ് വിധേയമായത്. പുതിയ കെട്ടിടങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, കളിസ്ഥലം, എല്ലാ സൗകര്യങ്ങളും. ഒപ്പം അധ്യയന വർഷം തുടങ്ങുന്നതിന് മുൻപ് തന്നെ സ്കൂളുകളിലെല്ലാം പാഠപുസ്തകങ്ങളെത്തി. മുൻപ് അധ്യയന വർഷാവസാനമായിട്ടും പാഠപുസ്തകങ്ങൾ എത്താത്ത സാഹചര്യത്തിൽ പുസ്തകം എവിടെ എന്ന് ചോദിച്ച് കുട്ടികൾക്ക് തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വന്ന ഒരു നാടാണ് കേരളം. ആ കേരളത്തിലെ അത്തരം അനുഭവങ്ങളെ പഴങ്കഥയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പാഠപുസ്തക വിതരണം മാതൃകാപരമായി പൂർത്തിയാവുന്നത്. എങ്ങും സംതൃപ്തിയും ആഹ്ലാദവുമാണ്. പക്ഷേ മലയാള മനോരമയ്ക്ക് ഇത് സഹിക്കുന്നില്ല. മനോരമ അന്നു തന്നെ തങ്ങളുടെ താല്പര്യവും ലക്ഷ്യവും പ്രമാണിച്ച് ഒരു വാർത്ത പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തയുടെ തലക്കെട്ട് മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കാൻ 82 ലക്ഷം രൂപ എന്നാണ്. വിചിത്രമാണ് ഈ തലക്കെട്ട്. വിഷയം അമേരിക്കയിൽ വെച്ച് നടക്കുന്ന ലോക കേരള സഭയുടെ സമ്മേളനത്തെ സംബന്ധിച്ചാണ്. ആ സമ്മേളനത്തെക്കുറിച്ച് ധൂർത്ത് എന്നൊരു വിമർശനം ഉന്നയിക്കാൻ മനോരമയ്ക്ക് പറ്റില്ല. മനോരമയ്ക്ക് പ്രിയങ്കരം അങ്ങനെ ഒരു വിമർശനമായിരുന്നു. പക്ഷെ അതിന് സ്കോപ്പില്ല. കാരണം സർക്കാർ ഖജനാവിൽ നിന്നും പണം ചെലവഴിക്കുന്നില്ല എന്നതുതന്നെ. സ്പോൺസർഷിപ്പിലൂടെയാണ് സമ്മേളനത്തിൻ്റെ നടത്തിപ്പിന് ആവശ്യമായ പണം കണ്ടെത്തുന്നത്. ധൂർത്ത് എന്ന് ആക്ഷേപിക്കാൻ, കഥകൾ മെനയാൻ മനോരമയ്ക്ക് അവസരം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയാവട്ടെ എന്ന് മനോരമ തീരുമാനിച്ചു. വിഷയമെന്താണ്? മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കാൻ ആരിൽ നിന്നും ആരും പണം വാങ്ങിയിട്ടില്ല. പക്ഷേ സ്പോൺസർഷിപ്പുണ്ട്. സ്പോൺസർമാരെ പ്രത്യേകമായി പരിഗണിക്കുന്നുണ്ട്. ഇത് ലോകത്തിൽ പുതിയ സംഭവമല്ല, എല്ലായിടത്തുമുള്ളതാണ്. അമേരിക്കക്കാർക്ക് പ്രത്യേകിച്ച് പുതുമയും ഉണ്ടാവില്ല. കാരണം അമേരിക്കയിൽ സംഘടിപ്പിക്കപ്പെടുന്ന വൈറ്റ് ഹൗസ് കറസ്പോണ്ടൻസ് ഡിന്നർ ഉൾപ്പെടെ അമേരിക്കൻ പ്രസിഡന്റ് പങ്കെടുക്കുന്ന പരിപാടിയാണ്. സംഘടിപ്പിക്കുന്നത് സ്പോൺസർഷിപ്പിലൂടെയാണ്. സ്പോൺസർമാരെ പ്രത്യേകമായി സ്വീകരിക്കുകയും ചെയ്യും. ഇതെല്ലാം ഇത്തരം പരിപാടികളുടെ ഭാഗമാണ്. എന്തിന് മലയാള മനോരമയും മാതൃഭൂമിയും തന്നെ വ്യത്യസ്തമായ പരിപാടികൾ സ്പോൺസർഷിപ്പോടെ പരസ്യം സ്വീകരിച്ച് സംഘടിപ്പിക്കാറുണ്ട്? ആ വേദികളിലെല്ലാം സ്പോൺസർമാരെ മാന്യമായി സ്വീകരിക്കാറുമുണ്ട്, അവരെ പ്രത്യേകമായി പരിഗണിക്കാറുമുണ്ട്. ഇതെല്ലാം എല്ലായിടത്തും പതിവുള്ളതാണ്. സ്പോൺസർമാർക്ക് പ്രവേശനമില്ല എന്ന ബോർഡോടെ ലോകത്തെവിടെയും
ഒരു പരിപാടി നടന്നതായി അറിയുകയുമില്ല. പിന്നെ എന്തിന് ഇങ്ങനെയൊരു വിഷസ്പർശമുള്ള തലക്കെട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കണം? അത് മനോരമയുടെ മാത്രം സൃഷ്ടിയുമല്ല, അതാണ് ഏറെ കൗതുകകരം, ഒപ്പം ലജ്ജാകരവും. ഒരു മഞ്ഞ മാധ്യമമാണ് ഇങ്ങനെയൊരു ഗോസിപ്പ് കൊണ്ടുവന്നത്. അതെടുത്ത് തലയിൽ വയ്ക്കുകയാണ് മനോരമ ചെയ്തത്. മനോരമയ്ക്ക് ഗവൺമെന്റിനെ ആക്ഷേപിക്കാൻ മഞ്ഞ മാധ്യമത്തിൻ്റെ ഗോസിപ്പും പഥ്യം എന്ന് തെളിയിക്കുകയാണ്. ഇതേ വാർത്ത 24 വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തത് നോക്കൂ. 24 വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തത് ലോക കേരള സഭയെ സ്വീകരിക്കാൻ ന്യൂയോർക്ക് നഗരം. 2.5 ലക്ഷം ഡോളർ സംഭാവന നൽകി അമേരിക്കൻ വ്യവസായി എന്നാണ്. ഒരു പോസിറ്റീവ് വാർത്തയാണ്. അമേരിക്കൻ മലയാളി സമൂഹം ലോക കേരള സഭയെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. വിജയിപ്പിക്കാനായി 2.5 ലക്ഷം ഡോളർ ഒരു അമേരിക്കൻ മലയാളി വ്യവസായി സംഭാവന നൽകിയിരിക്കുന്നു. ആ നാട്, അവിടുത്തെ മലയാളി സമൂഹം എത്ര പ്രതീക്ഷയോടെയും ആഹ്ലാദത്തോടെയുമാണ് ലോക കേരള സഭയെ വരവേൽക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ്. പക്ഷേ മനോരമ തലയിലേറ്റിയ മഞ്ഞ വാർത്ത കണ്ടപ്പോൾ ഇതിന് ഇങ്ങനെയും ഒരു രൂപം നൽകി രാഷ്ട്രീയ താല്പര്യത്തോടെ ഉപയോഗിക്കാമല്ലോ എന്ന് 24 ചാനൽ തിരിച്ചറിഞ്ഞു. അടുത്ത നിമിഷം ചാനൽ കളം മാറ്റി മനോരമയുടെ ചുവട് പിടിച്ച് വാർത്താ വൈകൃതങ്ങൾക്ക് ജന്മം നൽകുകയും ചെയ്തു. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പോൺസർഷിപ്പോടുകൂടി ഒരു പരിപാടി നടന്നാൽ അതിനിങ്ങനെയും മൃഗീയ ഭാവനകൾ നൽകാം എന്ന് മലയാള മനോരമ തെളിയിക്കുന്നു.